हाई फ्रेंड्स एल्लावर्क्कुम नमस्कारम नम्मुडे पुतिय ओरु वीडियोयिलेक्क स्वागतम नम्मल इन्नत्ते वीडियोयिल चेय्यान पोकुन्नत् थिंग्स शुड नो बिफोर बाइंग ए यूस्ड बाइक अतायत् सेकंड बाइक्कुकल् वाङ्गिक्कुम्पोळ् एन्तक्के कार्यंगळ् श्रद्धिक्कणम् एन्नुळ्ळतान् नम्मल इतिनु मुंप् नम्मुडे चानलिल् ओरु वीडियो चेय्तिट्टुण्डायिरुन्नु സെക്കൻഡ് യൂസ്ഡ് കാറുകൾ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് അത് ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളാണ് സെക്കൻഡ് ബൈക്കുകൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെപ്പറ്റി വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാവുന്നു. നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊന്നും അതിനെപ്പറ്റി ഞാൻ നോക്കിയിട്ട് സെർച്ച് ചെയ്തിട്ട് കണ്ടുമില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതും ഒറ്റ വീഡിയോ അല്ല, ഒറ്റ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലെങ്തി ആയിപ്പോൾ. അതുകൊണ്ട് നമ്മൾ 3 പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ടിൽ 4-സ്ട്രോക്ക് ബൈക്കുകൾ, 2-ാമത്തെ പാർട്ടിൽ സ്കൂട്ടറുകൾ, 3-ാമത്തെ പാർട്ടിൽ 2-സ്ട്രോക്ക് ബൈക്കുകൾ, അങ്ങനെ 3 പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് വണ്ടിയോടും ഇതുപോലെയുള്ള കാര്യങ്ങളോട് താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക, അല്ലാത്തൊരു വീഡിയോ സ്കിപ്പ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണം കൂടെ അമർത്തി വെക്കുക. അതുപോലെ തന്നെ സെക്കൻഡ് കാറുകളെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതുകൂടെ പോയി ഒന്ന് കാണുക. ഇന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു വണ്ടി നോക്കാൻ പോകുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പകൽ വെളിച്ചത്തിൽ പോയി വണ്ടി നോക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും രാത്രി കാലങ്ങളിൽ പോയി വണ്ടി നോക്കാതിരിക്കുക, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ, രാത്രി കാലങ്ങളിൽ നമ്മൾ പോയി വണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ പല കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. ഏതാ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടിയുടെ ബോഡിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ, അതുപോലെ എഞ്ചിൻ ഭാഗത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഓയിൽ ലീക്കോ അങ്ങനെയുള്ളതൊന്നും നമുക്ക് വ്യക്തമായിട്ട് രാത്രിയിൽ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും ആദ്യം തന്നെ പകൽ വെളിച്ചത്തിൽ പോയി വണ്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട് ഒരാളുടെ ഒരു പാർട്ടിയുടെ അടുത്ത് ചെന്നു. ചെന്നതിന് ശേഷം ആദ്യം നിങ്ങൾ വണ്ടിയല്ല ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും ആദ്യം നിങ്ങൾ വണ്ടിയുടെ ബുക്കും പേപ്പറും ക്ലിയർ ആണോ എന്ന് നോക്കുക. അതായത് വണ്ടിയുടെ എഞ്ചിൻ നമ്പരും ചേസ് നമ്പരും ബുക്കിൽ പതിപ്പിച്ചേക്കുന്നതും വണ്ടിയിലുള്ളതും സെയിമാണ് കൃത്യമാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രം നമ്മൾ ആ വണ്ടി നോക്കിയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ എഞ്ചിൻ നമ്പരും ചേസ് നമ്പരും വ്യത്യാസമാണെങ്കിൽ പിന്നെ നമ്മൾ ആ വണ്ടിക്കിട്ട് വണ്ടി പോയി എടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അത് നിങ്ങൾ ഏറ്റവും ആദ്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനിയാണ് നമ്മൾ വണ്ടിയുടെ ടെക്നിക്കൽ സൈഡിലേക്ക് കടക്കുന്നത്. വണ്ടിക്ക് 3 പാർട്ടാണുള്ളത്, എഞ്ചിൻ പാർട്ട്, ബോഡി പാർട്ട്, ഹാൻഡിൽ പാർട്ട്, അങ്ങനെ 3 പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ടത് എഞ്ചിൻ പാർട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, എഞ്ചിന് പണി വന്നാലാണ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ തുക ചിലവാകുന്നത്. അതുകൊണ്ട് നമ്മൾ എഞ്ചിൻ സൈഡ് പക്കയാണോ എന്ന് ആദ്യം തന്നെ ക്ലിയർ ആക്കുക. എഞ്ചിൻ കംപ്ലൈൻ്റ് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. വണ്ടി സ്റ്റാർട്ടാക്കിയതിന് ശേഷം ഒരു കുറച്ച് നേരം വണ്ടി അങ്ങനെ തന്നെ ഇട്ടേക്കുക. വണ്ടിയുടെ എഞ്ചിൻ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അസ്വാഭാവികമായ ശബ്ദമോ കാര്യങ്ങളോ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ശബ്ദം ഉണ്ടെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും എഞ്ചിൻ എന്തെങ്കിലും കാര്യമായിട്ട് തകരാറുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വണ്ടി ഒന്നുകൂടെ ഒന്ന് റേസ് ചെയ്ത് കൊടുക്കുക. വണ്ടി നന്നായിട്ട് റേസ് ചെയ്യുക. നമ്മൾ ഈ റേസ് ചെയ്യുമ്പം നമ്മുടെ എക്സോസ്റ്റിൽ നിന്ന് എന്തെങ്കിലും കറുത്ത പുകയോ വെള്ളപ്പുകയോ അങ്ങനെ എന്തെങ്കിലും പോകുന്നുണ്ടോ എങ്കിൽ, വെള്ളപ്പുകയാണെങ്കിൽ എഞ്ചിന് തീർച്ചയായിട്ടും കംപ്ലൈൻ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കറുത്ത പുകയാണെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഒന്നെങ്കിൽ ഹെഡിനകത്തെ കരി കുത്തിക്കളഞ്ഞാൽ ചിലപ്പോൾ ശരിയാവും, അല്ലെങ്കിൽ കഴിവതും അങ്ങനെ കറുത്ത പുകയുള്ള വണ്ടികൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ വണ്ടി നന്നായിട്ട് ഇരപ്പിച്ച് കഴിയുമ്പോഴത്തേനും കംപ്ലൈൻ്റുള്ള എഞ്ചിൻ കംപ്ലൈൻ്റുള്ള വണ്ടികളാണെങ്കിൽ വണ്ടിയുടെ എഞ്ചിൻ ഭാഗത്തുനിന്ന് ഏതെങ്കിലും നട്ടിനൊക്കെ ഇടയിൽനിന്ന് ഓയിൽ ലീക്ക് ചെയ്യുന്ന കാണാം. നമുക്ക് ഇതിൻ്റെ ആറിക്കാണെങ്കിൽ ഇവിടെ ഒരു ഓയിൽ ഗേജ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഓയിലിൻ്റെ അളവ് കൃത്യമാണോ എന്ന് ചെക്ക് ചെയ്യുക. ഓയിലിൻ്റെ അളവ് കുറവാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ വണ്ടി ഓടിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഓയിലിൻ്റെ അളവ് കുറവാണെങ്കിൽ പിസ്റ്റൺ പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിസ്റ്റൺ പിടിച്ചു കഴിഞ്ഞാൽ എഞ്ചിൻ പണിയാവും, നല്ല ചിലവാവും. അതുപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും കംപ്ലൈൻ്റ് ഉള്ള എഞ്ചിനാണെങ്കിൽ ഏതെങ്കിലും നട്ടിനൊക്കെ ഇടയിൽ നിന്ന് ഓയിൽ ലീക്ക് ആകുന്ന കാണാം. ഇപ്പോൾ ഈ വണ്ടിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇവിടെയാണ് ഓയിൽ ഒഴിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഊരിയിട്ട് അതിനകത്തെ ഓയിലിൻ്റെ അളവ് എത്രയുണ്ടെന്ന് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. നമുക്ക് അതുപോലെ എഞ്ചിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നുള്ളത്, എഞ്ചിൻ്റെ പാച്ചിങ് വല്ലതും പോയിട്ടുണ്ടോ, ആ പാച്ചിങ് പോയതിനകത്തൂടെ ഓയിൽ വല്ലതും ലീക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക.
അതുപോലെ ഗ്യാസ്കറ്റ് സിലിണ്ടർ അതുപോലെ അതിനടക്കുമെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഓയിൽ വരുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായിട്ട് നോക്കുക. എഞ്ചിന് പണി വന്നാലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാശ് ചിലവാകുന്നത്. അതുകൊണ്ട് എഞ്ചിൻ ഭാഗം പക്കയായിട്ട് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുക. മൂന്നാമതായിട്ട് നമ്മൾ നമുക്ക് കൂടുതൽ തുക ചിലവാകുന്നത്, ഞാൻ പൈസ അടിസ്ഥാനത്തിലാണ്, നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ പൈസ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് വണ്ടിയുടെ ടയർ ഭാഗം പക്കയാണോ നോക്കുക. ടയർ ഭാഗം മീൻസ് ടയർ റിമ്മ്, ടയർ ആ കാര്യങ്ങളെല്ലാം പക്കയാണോ എന്ന് ക്ലിയർ ആക്കുക. നമ്മുടെ വണ്ടിയെ കിടക്കുന്നത് റീസോൾഡ് ടയറാണോ അതോ സ്ക്രാച്ചുള്ള ടയറാണോ ഡാമേജ് ടയറാണോ എന്നൊക്കെ പക്കയായിട്ട് നോക്കുക. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ടയറിൻ്റെ ആയുസ് നിർണ്ണയിക്കുക. എത്ര നാൾ ഇനി ആ ടയർ ഓടും, അതുപോലെ വണ്ടിയുടെ ടയറിൻ്റെ പെർസെൻറ്റേജ് നമ്മൾ കണക്കാക്കുക. അത് നമ്മുടെ തേയ്മാനം അനുസരിച്ച് നമുക്ക് ആ പെർസെൻറ്റേജിൽ വ്യത്യാസം വരും. നമുക്കൊരു 50% മുകളിലേക്കുള്ള തേയ്മാനമാണ് എങ്കിൽ ടയർ മാറുന്നതിനുള്ള പൈസ നമുക്ക് ആ പുള്ളി കുറച്ച് തരേണ്ടതാണ്. എന്നുവെച്ചാൽ വണ്ടിയുടെ റീസെയിൽ വാല്യൂവിൽ ടയറിൻ്റെ ഒരു സ്ഥാനം വളരെ വലുതാണ്. ബുള്ളറ്റിൻ്റെയൊക്കെ ടയറാണ് മാറുന്നതെങ്കിൽ ഒരു 2000 രൂപ മുതൽ 3500 രൂപ വരെ ചിലവാകുന്നുണ്ട്. അതുപോലെ സാധാ വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ടയറിന് 1500 മുതൽ 2000-2200 ആ റേഞ്ച് വരെ ടയറിന് പൈസ വരുന്നുണ്ട്. അതുപോലെ അപ്പം രണ്ട് ടയർ മാറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ബുള്ളറ്റിൻ്റെയൊക്കെ ആണെങ്കിൽ 10,000-5,000 രൂപ ചിലവാണ്. അതുകൊണ്ട് ടയർ ഭാഗം ക്ലിയർ ആണോ എന്ന് നോക്കുക. ടയർ നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അലോയ് വീൽ, റിമ്മ്, അതെല്ലാം റെസ്റ്റൊന്നുമില്ല എന്ന് വെച്ചാൽ തുരുമ്പൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഉറപ്പ് വരുത്തുക. ടയർ നോക്കുമ്പോൾ നിങ്ങളിതേ ഈ സൈഡിലത്തെ കട്ടയല്ല നോക്കണം, നിങ്ങൾ ഈ നടുക്ക് ഭാഗത്തെ തേയ്മാനമാണ് നോക്കേണ്ടത്. ഈ വണ്ടി കണ്ടില്ലേ, ഈ സൈഡിൽ നല്ല കട്ടയാണ്, പക്ഷേ ഇതിൻ്റെ നടുക്ക് വശത്ത് കട്ട വളരെ കുറവ്. ഇതൊരു 80% മേളിൽ തേഞ്ഞ ടയറാണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഈ ടയർ ഉണ്ട്, ഈ ടയർ പൂർണ്ണമായിട്ട് ഫുള്ളായിട്ട് പോയ ടയറാണ്. നിങ്ങൾ ടയർ നോക്കുമ്പോൾ മൊട്ട ടയറാണോ എന്നൊക്കെ നോക്കി ഈ സൈഡിലത്തെ കട്ട ഒരിക്കലും നോക്കരുത്. ഇനി റീസോൾഡ് ടയർ ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടില്ലേ, ഈ ടയർ കണ്ടോ, പക്ക കട്ടയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു അറിയത്തില്ലാത്ത ആൾക്ക് ഇത് റീസോൾഡ് ടയറാണെന്ന് മനസ്സിലാകത്തേയില്ല. ഇതുണ്ട്, ഇത് പക്ഷേ ഇത് റീസോൾഡ് ടയറാണ്. ഈ ടയറിൻ്റെ വില എന്ന് പറഞ്ഞാൽ വെറും 300 രൂപയ്ക്ക് നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ടയറാണ് റീസോൾഡ് ടയർ. ഒരിക്കലും ഈ ഒരു ടയർ ഇട്ടിരിക്കുന്ന വണ്ടി നമ്മൾ മേടിക്കാതിരിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നാമത് ചീപ്പാണ്, വണ്ടിയുടെ ഷോക്കൊക്കെ പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഷോക്കൊക്കെ പെട്ടെന്ന് അടിച്ചു പോകാനായിട്ടുള്ള ചാൻസും ഉണ്ട്. ഇത് ഭയങ്കര ചാട്ടമാണ് ഈ ടയറിന്. ഇത് കണ്ടില്ലേ, ഒരിക്കലും ഈ ടയർ നിങ്ങൾ ഉള്ള വണ്ടി എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിനെ വില കുറച്ചിട്ട് നിങ്ങൾ മേടിക്കുക. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ ബോഡിയാണ്. ബോഡിക്ക്, അതായത് വണ്ടിയിൽ എന്തെങ്കിലും ബെൻഡോ അതുപോലെ ചേസിന് ബെൻഡുണ്ടോ എന്ന് നോക്കുക. അതുപോലെ എവിടെയെങ്കിലും വെൽഡോ വല്ലതും ഉണ്ടോ എന്ന് നമ്മൾ പക്കയായിട്ട് ഇൻസ്പെക്ട് ചെയ്യുക. ചേസിൽ ബെൻഡോ വെൽഡോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസിനെ തന്നെ അത് ബാധിക്കും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചേസ്. ഇതിനകത്ത് വെൽഡോ ബെൻഡോ ഒന്നും ഇല്ലെന്ന് നമ്മൾ ഉറപ്പാക്കുക. നമുക്ക് അവസാനം ഇത് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിഫൈ കിട്ടും. പക്ഷേ ഇപ്പം ഈ ഫ്രണ്ടിൽ വല്ല ഒടിവൊക്കെ ഉണ്ടെങ്കിൽ ഇത് വണ്ടി നല്ല ഹെവി തട്ട് തട്ടിയിട്ടുണ്ടോയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നല്ല ഇടി ഇടിക്കുന്ന വണ്ടികൾക്ക് മാത്രമേ ഉള്ളൂ ചേസ് ബെൻഡാവുകയോ ഒടിഞ്ഞു പോവുകയോ ചെയ്യത്തുള്ളൂ. സാധാരണ തട്ടിനും ചെറിയ തട്ടിനൊന്നും അങ്ങനെ പോകത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വണ്ടികൾ കഴിവതും നിങ്ങൾ ഒഴിവാക്കുക. ഇനി നമ്മൾ നോക്കേണ്ടത് ചെയിൻ ആൻഡ് സ്പോക്കറ്റിൻ്റെ കണ്ടീഷനാണ്. നമുക്ക് ചെയിൻ ആൻഡ് സ്പോക്കറ്റ് സാധാ വണ്ടികളിലാണെങ്കിൽ ഒരു 800 മുതൽ 1,000-1,500 രൂപ വരെയും, നമ്മുടെ ബുള്ളറ്റൊക്കെ ആണെങ്കിൽ ഒരു 2,000 മുതൽ 2,500 രൂപ വരെ ചെയിൻ സ്പോക്കറ്റിനും പൈസ വരുന്നുണ്ട്. അതുപോലെ ഇതിന് ലേബർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. ബുള്ളറ്റൊക്കെ ഇത് ഇടണമെങ്കിൽ 600 രൂപയാണ് ബുള്ളറ്റിൻ്റെ ചെയിൻ ആൻഡ് സ്പോക്കറ്റ് മാറുന്നത്. ഞാനിപ്പം ഒരു മാസത്തിന് മുമ്പ് മാറിയപ്പോൾ അതിന് 600 രൂപ വരെ എൻ്റെ നിന്ന് മേടിച്ചു. സാധാ വണ്ടികളിൽ എത്രയാണ് ഞാൻ ഓർക്കുന്നില്ല. അപ്പം ചെയിൻ ആൻഡ് സ്പോക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബുള്ളറ്റ്, ജിക്സർ, എഫ്സി അതുപോലെയുള്ള വണ്ടികളുടെ എല്ലാം ചെയിൻ ഓപ്പൺ ആയിരിക്കും, ചെയിൻ കവർ കാണില്ല. അങ്ങനെയുള്ള വണ്ടികളുടെ ചെയിൻ്റെ സ്പോക്കറ്റിൻ്റെ അവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമാണ്. നമ്മൾ വണ്ടി ഒന്ന് സെൻട്രൽ സ്റ്റാൻഡിലോട്ട് ഇടുക, അതിനുശേഷം വണ്ടി ഒന്ന് ടയർ ഒന്ന് കറക്കുക. കറക്കി കഴിയുമ്പം ഈ ഫ്രീ വീലിനകത്ത് എല്ലാ ടീത്തും ഉണ്ടോ നോക്കുക, നമ്മുടെ സ്പോക്കറ്റിനകത്ത് എല്ലാ ടീത്തും ഉണ്ടോ എന്ന് നോക്കുക. ടീത്ത് വല്ല ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ചെയിൻ സ്പോക്കറ്റും പോയതാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ചെയിനിൽ തുരുമ്പുണ്ടോ എന്ന് നോക്കുക. ചെറിയ തുരുമ്പൊന്നും കുഴപ്പമില്ല, ഇതിപ്പം ലൂബൊന്നും അടിച്ചിട്ടില്ല, അതുകൊണ്ട് ചെറിയ തുരുമ്പുണ്ട്. ലൂബ് അടിച്ചിട്ട് ഒരു മാസത്തോളമായി, നന്നായിട്ട് മഴയൊക്കെ നനഞ്ഞാണ്. ലൂബ് അടിച്ചു കഴിഞ്ഞാൽ സെറ്റപ്പാവും. അല്ലാതെ ഒരുപാട് ചെയിനകത്ത് തുരുമ്പുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ചെയിൻ സ്പോക്കറ്റ് ഒത്തിരി നാളതിന് ആയുസ് കാണത്തില്ല. ഇനി ഇതുപോലെ ചെയിൻ ബോക്സ് ഉള്ള വണ്ടികൾക്കാണ് ഇതിപ്പോൾ ഇതിൻ്റെ ചെയിൻ സ്പോക്കറ്റും കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനകത്താണ് ഇതിപ്പോൾ അഴിക്കേണ്ടത്. നമ്മളിപ്പോൾ വണ്ടി മേടിക്കാൻ പോകുന്ന സ്ഥലത്ത് പോയി
ഇതിൻ്റെ ചെയിൻ കവർ അഴിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് വണ്ടി ഇടുക. ഫസ്റ്റ് ഗിയറിലേക്ക് വണ്ടി ഇട്ടതിന് ശേഷം ക്ലച്ച് പിടിച്ച് വണ്ടി പുറകോട്ട് ഒന്ന് അനക്കുക, എന്നുവെച്ചാൽ കുറച്ച് മൂവ് ചെയ്യുക. അപ്പം അങ്ങനെ പുറകോട്ട് മൂവ് ചെയ്യിക്കുമ്പോഴത്തേനും പിടുത്തവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വണ്ടിയുടെ ചെയിൻസ് പോക്കറ്റും കംപ്ലയിൻ്റ് ആണെന്ന് മനസ്സിലാക്കാം. അതുപോലെ വേറൊരു കാര്യം നമ്മൾ അവസാനം വണ്ടി ഓടിച്ചു നോക്കുന്ന കൂട്ടത്തിൽ പറയാം. അടുത്തതായിട്ട് നമ്മൾ ബ്രേക്കിൻ്റെ അവസ്ഥ മനസ്സിലാക്കുക. ബ്രേക്ക് പാഡ് മാറാറായതാണോ, ഇപ്പം ഡിസ്ക് ബ്രേക്കൊക്കെ ആണെങ്കിൽ ഡിസ്കിന് കംപ്ലയിൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ ഡിസ്കിന് വളവുണ്ടോ എന്നൊക്കെ നോക്കുക. അതുപോലെ തന്നെ ബ്രേക്ക് പാഡോ അതൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറയുന്നവരോട്, ഇപ്പം ബ്രേക്ക് പാഡ് റോയൽ എൻഫീൽഡിൻ്റെ ഒക്കെ ബ്രേക്ക് പാഡ് വരുന്നതെന്ന് വെച്ചാൽ 250-260 രൂപ റേഞ്ചിൽ വരും. അതുപോലെ ഇപ്പം ഹോണ്ട യമഹ പോലുള്ള വണ്ടികളിൽ ഫ്രണ്ടിൽ യൂസ് ചെയ്യുന്ന വൈബ്രയുടെ ബ്രേക്കുകളാണ്, അതിന് ഏകദേശം 450-460 രൂപ ആ ബ്രേക്ക് പാഡിന് ചിലവ് വരുന്നു. അതുപോലെ തന്നെ ഈ V3 CBR അങ്ങനെയുള്ള ബൈക്കുകളിൽ ബാക്കിൽ യൂസ് ചെയ്യുന്ന നിസിൻ്റെ ബ്രേക്ക് പാഡുകളാണ്, അതിന് ഏകദേശം 850 രൂപയ്ക്ക് മുകളിലേക്കാണ് ചാർജ് ചെയ്യുന്നത്. 850 രൂപ, 900-920 ആ റേഞ്ചിലൊക്കെയാണ് നിസിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ വില വരുന്നത്. ഈ സ്പോർട്സ് എഡിഷൻ ബൈക്കുകളിലാണ് കൂടുതലും ഈ നിസിനും ബൈബറിനും ഒക്കെ ബ്രേക്ക് പാഡായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ ബ്രേക്ക് പാഡിനും ഇത്രയും ഒരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഡിസ്കിൻ്റെ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ച് നോക്കി ഒന്ന് മനസ്സിലാക്കുക. സ്ക്രാച്ചുള്ള നമ്മുടെ ബ്രേക്ക് പാഡ് തീർന്നിട്ട് വണ്ടി കടന്ന് ബ്രേക്ക് പിടിച്ച് ഉരഞ്ഞതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള സ്ക്രാച്ചുള്ള പാടുകളൊക്കെ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടികളുടെ പാഡിനാണ് നല്ല റേറ്റ് വരുന്നത്. അതുപോലെ ഡിസ്ക് പാഡ് നോക്കുന്നതിൻ്റെ കൂടത്തിൽ നിങ്ങൾ ബ്രേക്ക് ഫ്ലൂയിഡും കൂടെ നോക്കുക. ബ്രേക്ക് ഫ്ലൂയിഡ് ഇല്ലെങ്കിലും പക്കയായിട്ട് നമുക്ക് ബ്രേക്കിംഗ് കിട്ടത്തില്ല. ABS ഒക്കെ ഉള്ള വണ്ടികളാണെങ്കിൽ പ്രത്യേകിച്ച്. അതുപോലെ ഈ ഡിസ്കിന് സ്ക്രാച്ച് ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ഇതുണ്ടോ, നമ്മൾ ജസ്റ്റ് ഇതിൽ കൂടെ ഒന്ന് കൈ ഓടിച്ചാൽ മതി. നമുക്ക് സ്ക്രാച്ച് ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഒരു കരികരിപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഡിസ്കിന് സ്ക്രാച്ച് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് റൈഡിംഗ് കംഫർട്ട് തരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ സസ്പെൻഷനാണ്. നമ്മൾ വണ്ടിയുടെ സസ്പെൻഷൻ നല്ലതാണോ എന്ന് നോക്കുക. ഇപ്പം മോണോ ഷോക്ക് വരുന്ന വണ്ടികളുണ്ട്, സെൻട്രൽ ഷോക്ക് വരുന്ന വണ്ടികളുണ്ട്. അപ്പം സസ്പെൻഷൻ നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തുക. വണ്ടിയുടെ ഫോർക്കോയിൽ ലീക്ക് ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മുടെ വണ്ടി കയറി ഇരുന്നിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് ഒന്ന് 2-3 തവണ ഒന്ന് ഫ്രണ്ടിലേക്ക് നായിക്കുക. അതുപോലെ അല്ലെങ്കിൽ ഒരു തുണി എടുത്തിങ്ങനെ ഒന്ന് തൂത്ത് നോക്കുക, നമുക്കറിയാൻ പറ്റും. ഇതിപ്പം ഫോർക്കോയിൽ ചെറിയ ലീക്കുള്ളതാണ്, ഇപ്പോൾ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും പോയതാണ്. നമുക്ക് ഇതുപോലെ തൂത്തിട്ട് ഒന്ന് വണ്ടി ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് ഫ്രണ്ടിലോട്ടും താഴോട്ടും ഒന്ന് 2 കുത്തിരി കുത്തിക്കുമ്പോഴത്തേനും നമുക്ക് ഇതുപോലെ ഫോർക്കോയിൽ ലീക്കുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതുപോലെ സെൻട്രൽ ഷോക്കും മോണോ ഷോക്കും ഒക്കെ ആണെങ്കിലും നമ്മളതൊന്ന് നോക്കുക. ഷോക്ക് എന്താ പറയുക, ഷോക്ക് പക്കയല്ലെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കുന്നതിൽ ഒരു കംഫർട്ട് കിട്ടത്തില്ല. എട്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വണ്ടിയുടെ ഇലക്ട്രിക് സിസ്റ്റംസാണ്. ബാറ്ററി, വയറിംഗ്, സ്വിച്ചസ് ഇതെല്ലാം തന്നെ പക്ക വർക്കിംഗ് കണ്ടീഷനാണെന്ന് ഉറപ്പ് വരുത്തണം. ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടോയെന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് സെൽഫ് അടിച്ച് നോക്കുക. ആദ്യത്തെ അടിക്കാനും സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ബാറ്ററിക്ക് വലിയ കംപ്ലയിൻ്റ് ഇല്ലയെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാവിലെ തന്നെ നിങ്ങൾ വണ്ടി നോക്കാനായിട്ട് പോവുക. ഇപ്പോൾ കുറേ റൺ ചെയ്ത് കൊണ്ട് വെച്ചേക്കുന്നതാണെങ്കിൽ നമ്മൾ ഒറ്റയടിക്കാനേ സ്റ്റാർട്ടാവും, അപ്പോൾ ഒന്ന് റീചാർജ് ആയി വരും. രാവിലെ ആണെങ്കിൽ ബാറ്ററിയുടെ യഥാർത്ഥ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി പുതിയത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാറണ്ടി കാർഡും ഗ്യാരണ്ടി കാർഡും ചോദിച്ച് മേടിക്കാനായിട്ട് മറക്കരുത്. 2 വർഷത്തേനൊക്കെ ബാറ്ററിക്ക് വാറണ്ടി ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മേടിക്കുന്ന വണ്ടിക്ക് പുതിയ ബാറ്ററിയാണ് വെച്ചേക്കുന്നതെങ്കിൽ അതിൻ്റെ ബാറ്ററിയുടെ വാറണ്ടി കാർഡ് ചോദിച്ച് മേടിക്കുക. അതുപോലെ ബാറ്ററിക്ക് കംപ്ലയിൻ്റ് ഉണ്ടെന്ന് അറിയാനായിട്ട് നമ്മുടെ ഹോൺ ഒന്ന് അടിച്ചു നോക്കുക. അപ്പോൾ ഈ ഹോണിൻ്റെ ശബ്ദത്തിന് നിങ്ങൾക്ക് ഒരു വ്യത്യാസം തോന്നിയോ? ഇതിൻ്റെ ബാറ്ററി ശകലം ഡൗൺ ആണ്. അപ്പം അങ്ങനെ ഉള്ളപ്പം ബാറ്ററി ഒരു 2 കൊല്ലമെങ്കിലും ആയാൽ മാത്രമേ ബാറ്ററി ഡൗൺ ആവത്തുള്ളൂ. അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടൊക്കെ പോകുന്ന ആൾക്കാരുടെ വണ്ടിയുടെ ബാറ്ററി ആണെങ്കിൽ പെട്ടെന്ന് അതുപോലെ ഡ്രെയിൻ ആയി പോകത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇതിൻ്റെ സ്വിച്ചസ് എല്ലാം വർക്കിംഗ് ആണോ എന്ന് നോക്കുക. എല്ലാ ലൈറ്റും ഇൻഡിക്കേറ്ററും എല്ലാം ഒന്ന് ഇട്ട് നോക്കുക. എല്ലാം വർക്കിംഗ് ആണോ, കൺസോളിനകത്ത് എല്ലാം പക്കയായിട്ടാണ് കാണിക്കുന്നത്, മീറ്റർ വർക്കിംഗ് ആണോ എന്നുകൂടെ ഇതിനകത്ത് നോക്കുക. ഇപ്പം ബുള്ളറ്റിൻ്റെ ആണെങ്കിൽ ഇവിടെ ഒരു കൺസോൾ ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള വണ്ടികളിൽ, ഇപ്പോൾ CBR, KTM അങ്ങനെയുള്ള വണ്ടികളിൽ ഡിജിറ്റൽ മീറ്റർ വരുന്ന വണ്ടികളിൽ അതിൻ്റെ മീറ്റർ വർക്കിംഗ് ആണോ നോക്കുക. ഡിജിറ്റൽ മീറ്റർ മാറുന്നതിന് ഏകദേശം 5000 രൂപയ്ക്ക് മുകളിലേക്കാണ് ചാർജ് വരുന്നത്. അതുകൊണ്ട് മീറ്റർ വർക്കിംഗ് ആണോ നിങ്ങൾ മസ്റ്റായിട്ട് നോക്കുക. നമ്മൾ ആദ്യം പെട്ടെന്ന് ധൃതിക്ക് പോകുന്നതുകൊണ്ട് മീറ്റർ വർക്കിംഗ് ആണോ എന്ന് നോക്കത്തില്ല. നമ്മൾ ഇലക്ട്രിക്കൽ പാർട്ട് നോക്കുമ്പോൾ ഒരിക്കലും പോകല്ലാത്തൊരു ഘടകമാണ്. നമ്മളിപ്പം ചിലർ പറയുന്നത് എൻ്റെ വണ്ടിയുടെ സെൽഫ് വർക്കാകുന്നില്ല, സ്റ്റാർട്ടർ കംപ്ലയിൻ്റ്, അതിന് 1600 രൂപ ആകുന്നു. ചിലപ്പം സ്റ്റാർട്ടറിൻ്റെ കംപ്ലയിൻ്റ് ആയിരിക്കില്ല, 1-way clutch ആയിരിക്കും പോയിരുന്നത്. ബുള്ളറ്റിൻ്റെയൊക്കെ 1-way clutch പോയിട്ട് മാറേണ്ടതാണെങ്കിൽ ഏകദേശം 4000 മുതൽ 4500 രൂപ വരെ
വില വരും. ചിലവന്മാരത് സ്റ്റാർട്ടറിൻ്റെ കംപ്ലയിൻ്റാന്ന് പറയും. സ്റ്റാർട്ടറിൻ്റെ കംപ്ലയിൻ്റ് ആണെങ്കിൽ 10-650 രൂപയ്ക്ക് ശരിയാക്കാം. ചിലപ്പോൾ അത് സ്റ്റാർട്ടറിൻ്റെ കംപ്ലയിൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വൺ വേ ക്ലച്ച് പോയത്. വൺ വേ ക്ലച്ച് പോയിരിക്കുന്നതാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സെൽഫ് അടിക്കുമ്പോൾ ക്രിർ ക്രിർ എന്നൊരു ശബ്ദം കേൾക്കും. നമ്മൾ അടിക്കുമ്പോഴത്തേന് ഇങ്ങനെ കറങ്ങി നിൽക്കത്തില്ലേ, അത് ബുള്ളറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ വൺ വേ ക്ലച്ച് പോയതായിരിക്കും ഉറപ്പായിട്ട്, ഷുവറായിട്ട്. അപ്പോൾ അങ്ങനെ വൺ വേ ക്ലച്ച് പോയിട്ടുണ്ടെങ്കിൽ 4000 മുതൽ 4500 രൂപ വരെ ക്ലാസിക്കിന് സ്റ്റാൻഡേർഡിനുമൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഒൻപതാമതായിട്ട് നമ്മളിനി ശ്രദ്ധിക്കേണ്ടത് ടാങ്കിനകത്ത് തുരുമ്പുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗമാണ് ടാങ്കിനകത്ത് തുരുമ്പ് നോക്കുന്നത്. അതെന്തിനാണ് ടാങ്കിനകത്ത് തുരുമ്പ് നോക്കുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ ചുമ്മാ ടാങ്കിനകത്ത് തുരുമ്പ് വരത്തില്ലല്ലോ. ഒന്നെങ്കിൽ ടാങ്കിനകത്ത് തുരുമ്പ് വരണമെങ്കിൽ ഒന്നെങ്കിൽ മഴവെള്ളം ടാങ്കിനകത്ത് വീണിട്ട് കാണും, അല്ലെങ്കിൽ ഉപ്പിൻ്റെ അംശം വന്നിട്ട് കാണും. അപ്പം അങ്ങനെ വീണാനുള്ള പ്രശ്നം എന്താ, ടാങ്ക് പെട്ടെന്ന് ദ്രവിച്ചു പോകും. ടാങ്ക് ദ്രവിച്ചു പോകുമെന്ന് വെച്ചാൽ ടാങ്കിനകത്ത് ലീക്ക് വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ് ടാങ്കിനകത്ത് ഈ തുരുമ്പുണ്ടെങ്കിൽ. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പെട്ടെന്ന് വന്നതായിരിക്കില്ല തുരുമ്പ്, കുറേ ദിവസങ്ങളെടുത്ത് അതങ്ങനെ ഫോമായി വന്നതായിരിക്കും. അതുകൊണ്ട് ടാങ്കിൽ തുരുമ്പ് വന്നു കഴിഞ്ഞാൽ ലീക്കാവും. ലീക്കായി കഴിഞ്ഞാൽ ടാങ്ക് മാറാതെ വേറെ ഒരു നിവർത്തിയില്ല, ഒട്ടിച്ചാൽ ഒന്നും ടാങ്ക് ഒരിക്കലും നിൽക്കത്തില്ല. അതുകൊണ്ട് ടാങ്ക് മാറേണ്ടി വരും. ടാങ്ക് മാറുന്നതിന് നല്ല റേറ്റാവും. ഇപ്പോൾ ബുള്ളറ്റിൻ്റെ ഒക്കെ ടാങ്ക് മാറുന്നതെങ്കിൽ 4000 രൂപ 4500 രൂപയൊക്കെ ആവും. അതുപോലെ മറ്റ് വണ്ടികളെ കൂടിയ വണ്ടികളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ടാങ്കിൻ്റെ വില കൂടും. ഇപ്പോൾ സ്ക്രാപ്പ് മേടിച്ച് വെക്കാമെന്ന് വെച്ചാൽ, സെക്കൻഡ് സാധനം മേടിച്ച് വെക്കാമെന്ന് വെച്ചാൽ അതിനകത്തും ചിലപ്പം തുരുമ്പില്ലാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ടാങ്കിനകത്ത് തുരുമ്പില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി വാങ്ങിക്കുക. പത്താമതായിട്ട് നമ്മുടെ വണ്ടിയുടെ ബോഡി കണ്ടീഷൻ നോക്കുക. വണ്ടിയിൽ പൊട്ടലോ സ്ക്രാച്ചോ അല്ലെങ്കിൽ റീപെയിൻറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ട് നോക്കുക. ഇപ്പോൾ പൊട്ടലും സ്ക്രാച്ചും ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വണ്ടിയുടെ വില കുറയും. ഇപ്പോൾ സ്ക്രാച്ചൊക്കെ എന്ന് പറയുമ്പോഴത്തേനും ചെറിയ സ്ക്രാച്ചുകൾ നമുക്ക് ഒഴിവാക്കാം. അല്ലാതെ വലിയ സ്ക്രാച്ചുകളൊക്കെ ആണെങ്കിൽ, ഇപ്പം KTM പോലെയുള്ള വണ്ടികളുടെ അല്ലെങ്കിൽ V3 പോലുള്ള വണ്ടികളുടെയൊക്കെ സൈഡ് കിറ്റാണ്, ഫൈബറാണ്. ആ ഫൈബർ നന്നായിട്ട് ഉരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫൈബർ മാറ്റാതെ വേറൊരു നിർവാഹവുമില്ല നമ്മൾ, അല്ലെങ്കിൽ ഒരു ഭംഗിക്ക് കുറവുണ്ടായിട്ടിരിക്കും. ചിലവർ ആ പൊട്ടലും അല്ലെങ്കിൽ ആ സ്ക്രാച്ചും വെച്ചുകൊണ്ട് ഓടിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ പറയും, നമ്മൾ പുതിയതായിട്ട് വണ്ടി മേടിക്കാനായിട്ട് പോകുമ്പോഴത്തേനും നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് ദഹിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിവതും അങ്ങനെ സ്ക്രാച്ചോ പൊട്ടലോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വില കുറയ്ക്കാനായിട്ട് വിൽക്കുന്ന ആളോട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പാർട്സ് മാറ്റി വെച്ച് തരാനായിട്ട് ആവശ്യപ്പെടുക. അതുപോലെ റീപെയിൻറ്റ്, ഇപ്പോൾ ചിലരൊക്കെ ചുമ്മാ കൈപെയിൻ്റൊക്കെ അടിച്ചേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതിനൊന്നും വിലയേ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള വില, മാർക്കറ്റ് പ്രൈസ് വില കുറയും, അത് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. നമ്മളിതെല്ലാം കഴിഞ്ഞ ശേഷം ഇനി വണ്ടിയുടെ റണ്ണിങ് കണ്ടീഷൻ മനസ്സിലാക്കുക. നമുക്കിതുവരെ പിടികിട്ടാത്ത എന്തെങ്കിലും കംപ്ലയിൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ റണ്ണിങ്ങിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഹാൻഡിൽ ബെൻഡ് ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കുമ്പോഴത്തേന് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പൊളച്ചിൽ കാണും. സസ്പെൻഷന് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ നല്ല ഡിസ്കംഫർട്ട് ആയിരിക്കും. നമ്മൾ എന്താ പറയുക, കട്ടറൊക്കെ ചാടുമ്പോഴത്തേനും നമുക്കത് മനസ്സിലാവും. ചിലപ്പം ഷോക്ക് വർക്കാകാതെയൊക്കെ ആയിരിക്കും. അതൊക്കെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ക്ലച്ച് പിടിച്ച് നോക്കുക. ക്ലച്ച് പിടിച്ച് നോക്കുമ്പോഴത്തേനും ക്ലച്ചിന് എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടോ എന്ന് നോക്കുക. ക്ലച്ച് പിടിച്ച് ഗിയർ ഇടുമ്പോഴത്തേനും കടകട ശബ്ദമുണ്ടോ, ഗിയർ ഇടുമ്പോൾ അടിപ്പുണ്ടോ, അതെല്ലാം നോക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടിക്ക് കാര്യമായ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പം ഗിയറൊക്കെ ഇടുമ്പോൾ കടകടാ ശബ്ദമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അതൊക്കെ മനസ്സിലാകത്തുള്ളൂ. നമ്മളത് വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. ഇപ്പം ചെയിൻ കവറുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയിനിൻ്റെ സ്പോക്കറ്റിൻ്റെ അവസ്ഥ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ വണ്ടി ഓടിച്ചു നോക്കുമ്പം ചെയിനും സ്പോക്കറ്റും അടിപ്പുണ്ടെങ്കിൽ ആ ചെയിനും സ്പോക്കറ്റും പോയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബോഡിയിൽ ബെൻഡോ വെൽഡോ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടിക്ക് വലിവ് നന്നായിട്ട് കുറയും. 12-ാമതായിട്ട് നമ്മുടെ വണ്ടിയുടെ കിലോമീറ്ററും നമ്പർ ഓഫ് ഓണേഴ്സും നമ്മൾ ചെക്ക് ചെയ്യുക. കിലോമീറ്ററൊക്കെ ഒരു കോമഡിയാണ്. ഇപ്പം കിലോമീറ്ററൊക്കെ 200-300 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബൈക്കിൻ്റെ കിലോമീറ്ററൊക്കെ മറിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഡിജിറ്റലാണെങ്കിൽ പോലും, ഇപ്പോൾ പലരും പറയും ഡിജിറ്റൽ മീറ്ററാണെങ്കിൽ പോലും കമ്പ്യൂട്ടർ ഫംഗ്ഷൻ ചെയ്ത് മാറ്റിക്കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഇപ്പോൾ അവൈലബിൾ ആണ്. കിലോമീറ്റർ നോക്കി നമുക്ക് വണ്ടിയുടെ കണ്ടീഷൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വണ്ടി 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് മീറ്ററിനകത്ത് കാണിച്ചേക്കുക, പക്ഷേ വണ്ടി നന്നായിട്ട് അവിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനർത്ഥം ഒരുമാതിരിപ്പെട്ട 15,000 കിലോമീറ്ററിലൊന്നും അങ്ങനെ വണ്ടി അവിയാനായിട്ട് സാധ്യതയില്ല. അപ്പം അങ്ങനെ അവിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവൻ്റെ ഉപയോഗം അത്രയും മോശമാണ്, റഫ് യൂസാണ്, അല്ലെങ്കിൽ വണ്ടിക്ക് മീറ്റർ മറിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്പർ ഓഫ് ഓണേഴ്സ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓണേഴ്സ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടിയുടെ വില കുറയും. അതുപോലെ കിലോമീറ്റർ കൂടുന്നതിനനുസരിച്ചും വണ്ടിയുടെ വില കുറയും. അതെന്താ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ വണ്ടി യൂസ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല വേറൊരാൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം 2-3 ഓണേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം
ഇപ്പം ക്ലച്ചൊക്കെ പിടിച്ച് ചറപറ ഗിയറൊക്കെ ഇട്ട് പൊളിച്ച് ഓടിക്കുന്നവന്മാരായിരിക്കും ചിലവർ. ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വളരെ നോർമലായിട്ട് പതിയെ സാവധാനത്തിലൊക്കെ ആയിരിക്കും. അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേനും ക്ലച്ചിനും ഗിയർ ബോക്സിനും ഒക്കെ കംപ്ലയിൻറ്റ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്പർ ഓഫ് ഓണേഴ്സ് കൂടുതലുള്ള വണ്ടി എടുക്കാതിരിക്കുക. ഇപ്പോൾ 4-5 ഓണേഴ്സൊക്കെ ഉള്ള വണ്ടിയാണ് മറിഞ്ഞ് മറിഞ്ഞ് വരുന്ന വണ്ടികളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള വണ്ടികൾ നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. സിംഗിൾ ഓണർ ഉള്ളത് എടുക്കുക, അല്ലെങ്കിൽ സെക്കൻഡ് ഓണർ ഉള്ളത് എടുക്കുക. ഈ 12 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ട് വരുന്ന ഘടകമാണ് വില. നമുക്ക് പലർക്കും ഒരു എന്താ പറയുക, ആദ്യമായിട്ട് വണ്ടിയൊക്കെ എടുക്കാൻ പോകുന്നവർക്ക് വളരെ ടെൻഷനാണ്. വില കൂടുമോ, ഞാൻ പറഞ്ഞ വില കൂടിപ്പോയോ, അയാൾ എന്നെ പറ്റിച്ചോ എന്നൊക്കെയുള്ളത്. നിങ്ങൾ ഇത്രയും കണ്ടീഷൻ മനസ്സിലായി കഴിഞ്ഞാൽ ഇപ്പം വണ്ടിക്ക് ഞാൻ പറയുന്ന എന്തെങ്കിലും കംപ്ലയിൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വില കുറയും. അപ്പം നിങ്ങൾക്ക് വില പറയാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു എക്സ്പേർട്ടിനെ ആയിട്ട് പോയിട്ട് നിങ്ങൾ വില പറയുന്നതായിരിക്കും ഉചിതം. ഒരു മെക്കാനിക്കിനോ അടുത്തുള്ള മെക്കാനിക്കിനെ കൊണ്ട് കാണിച്ചിട്ട് വില പറയുന്നതായിരിക്കും നിങ്ങൾക്ക് ഉചിതം. അതുപോലെ തന്നെ ചിലരുണ്ട് നമ്മൾ വില പറയുമ്പോഴത്തേനും നമ്മളെ അങ്ങ് അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 20,000 രൂപയാണ് അയാൾ വണ്ടിക്ക് വില ഇട്ടേക്കുന്നതെങ്കിൽ നിങ്ങൾ എടുക്കുക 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 എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നൊന്നും കേൾക്കാതെ എടുക്കുക എടുക്കുക അങ്ങനെയുള്ളവരിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുക. കാരണം വെച്ചാൽ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ വണ്ടി വാങ്ങിക്കുമ്പോൾ സെയിൽ ലെറ്റർ എഴുതി തന്നെ വണ്ടി വാങ്ങിക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ചിലരുണ്ട് പോയിട്ട് വണ്ടി ചെല്ലുന്നു കാണുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പൈസ കൊടുത്ത് വണ്ടി മേടിച്ചുകൊണ്ട് വരുന്നു. ഇപ്പോൾ അയാൾ എവിടുന്ന് മേടിച്ചാൽ, അയാൾ കട്ടുകൊണ്ട് വന്നതാണോ, അത് നിങ്ങൾക്കറിയാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങളുടെ ഭാഗം, നമ്മുടെ ഭാഗം, നമ്മൾ മേടിക്കാൻ പോകുന്ന ആളുടെ ഭാഗം എപ്പോഴും ക്ലിയർ ആക്കി വെക്കുക. ചുമ്മാ ഒരു സ്റ്റാമ്പ് പേപ്പർ മേടിച്ച് അല്ലെങ്കിൽ സെയിൽ ലെറ്റർ മേടിച്ച് ഒപ്പിട്ടുകൊണ്ട് പോരും അല്ല ചെയ്യേണ്ടത്. ഉറപ്പായിട്ട് റവന്യൂ സ്റ്റാമ്പ് പതിപ്പിച്ച സെയിൽ ലെറ്റർ തന്നെ വാങ്ങിക്കുക. അല്ലെങ്കിൽ അതിനൊരു വാലിഡിറ്റി ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരു 100 രൂപയുടെ മുദ്രപത്രത്തിൽ തന്നെ എഴുതി വാങ്ങിക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പലർക്കും പറ്റുന്ന അബദ്ധമാണ്. ഇപ്പം വണ്ടി മറിഞ്ഞ് മറിഞ്ഞ് വന്നിട്ട് ഇപ്പം ഫസ്റ്റ് ഓണർ ചിലപ്പോൾ കൊണ്ട കംപ്ലയിൻറ്റ് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേനും അങ്ങനെ കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തൂങ്ങേണ്ട വരും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സെക്കൻഡ് ബൈക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇൻഷുറൻസ്. നിങ്ങളിപ്പം വണ്ടി മേടിക്കുന്ന ആളിപ്പം എൻ്റെ വണ്ടിയാണ് ഞാൻ കൊടുക്കുന്നതെങ്കിൽ എൻ്റെ പേരിലാണ് ഇൻഷുറൻസ് കിടക്കുന്നത്. അപ്പം മേടിക്കുന്ന ആളുടെ പേരിലേക്ക് ബുക്ക് മാറ്റി കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇൻഷുറൻസും മാറ്റി കൊടുക്കുക. എങ്കിൽ മാത്രമേ വാലിഡിറ്റി ഉള്ളൂ. ഇപ്പം എൻ്റെ പേരിൽ കിടക്കുന്ന ഇൻഷുറൻസ് പുള്ളി കൊണ്ട് എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് ഇൻഷുറൻസ് കിട്ടത്തില്ല. അതിന് പിന്നെ ഞാൻ ചെല്ലേണ്ട വരും പുറകെ. അതുകൊണ്ട് ഇൻഷുറൻസ് പേരിലേക്ക് മാറ്റുന്നതിന് വലിയ ചിലവൊന്നുമില്ല. നമുക്ക് ഏത് ഇൻഷുറൻസ് ആണ്, ഭാരത് ആണെങ്കിലും ഭാരത് ഇൻഷുറൻസോ അല്ലെങ്കിൽ നാഷണൽ ഇൻഷുറൻസോ, അപ്പോൾ അവിടെ ചെല്ലുക, അവരുടെ ഓഫീസിൽ ചെല്ലുക, ഇന്നുപോലെ പറയുക, ബുക്കിൻ്റെ കോപ്പിയും കൊടുത്ത് ഇൻഷുറൻസിൻ്റെ നേരത്തെ അടച്ചതിൻ്റെ ആ രസീപ്റ്റ് കൂടെ കാണിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരിലേക്ക് മാറ്റി തരും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഇൻഷുറൻസ് വാലിഡ് ആയിട്ടുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ഉദ്ദേശിച്ചത്. വീഡിയോ ശകലം ലെങ്തി ആയി പോയെന്നറിയാം, ശകലം വലുതായി പോയെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നതിനും വരെ